ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് എത്തുന്നത്. ഇത് കായംകുളത്തിന് പടിഞ്ഞാറ് വശമായിട്ട് വരുന്നൊരു ഭാഗമാണ്. കായംകുളത്തിന് പടിഞ്ഞാറ് കൊച്ചിയുടെ ജെട്ടി എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. അവിടുത്തെ ഹാർബറിലാണ് ഞാനും എൻ്റെ കുറച്ച് ചങ്ക് സുഹൃത്തുക്കളും നിൽക്കുന്നത്. അപ്പോൾ ഈ സന്ധ്യാസമയത്തുള്ള ഹാർബറിൻ്റെ ഒരു മനോഹര ദൃശ്യം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ് ഈ വീഡിയോയിലൂടെ. സൂര്യാസ്തമനവും ചന്ദ്രോദയവും എല്ലാം നിങ്ങൾക്ക് ഒരേ സമയത്ത് തന്നെ ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ സാധിക്കും. നിങ്ങളിത് അവസാനം വരെ കാണുക. നല്ല മനോഹരമായ കാഴ്ചകളാണ് സൂര്യാസ്തമനവും, അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്നതും കാണാൻ. ഒരുപറ്റം അവിടുത്തെ ചെറുപ്പക്കാർ ചേർന്നാണ് ഈ മീൻ പിടിക്കുന്നത്. അവർ ഏറുചൂണ്ട ഇങ്ങനെ കറക്കി എറിയുന്നുണ്ട്. അതിങ്ങനെ നല്ലോണം കറക്കി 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 ഒറ്റ ഏറാണ്. അത് നല്ല ദൂരം പോയാണ് ആ ചൂണ്ട വീഴുന്നത്. അപ്പോൾ ആ ചെറുപ്പക്കാർ ആ ചൂണ്ടയിട്ട് അവരുടെ വീട്ടിലേക്ക്, അതായത് നാളത്തെ ആവശ്യത്തിന്, അവർക്ക് രാവിലെ അവരുടെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ മിക്ക ദിവസങ്ങളിലും അവർ സന്ധ്യാസമയത്ത് ഈ ഹാർബറിൽ വന്ന് ഏറ് ചൂണ്ട എറിഞ്ഞ് മീൻ പിടിച്ചുകൊണ്ട് പോകുമെന്നാണ് നമ്മൾ അവരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്, ഈ ചൂണ്ടയിട്ട് ഇവർ ഈ മീൻ പിടിക്കുന്നത്. അപ്പോൾ ആദ്യം ഇടുന്ന ചൂണ്ടയിൽ മീൻ കോത്തണമെന്നില്ല, മീൻ കിട്ടണമെന്നില്ല. പക്ഷേ അവർ കുറേ ട്രൈ ചെയ്തിട്ടാണ് അവർക്ക് മീൻ കിട്ടുന്നത്. മണിക്കൂറുകളോളം അവരവിടെ നിന്ന് ചൂണ്ടയിട്ടാണ് അവർ മീൻ പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ, ഇത് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭംഗിയേറിയ കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇങ്ങനെയുള്ള ഹാർബറുകളിലൊക്കെ ഒരു സന്ധ്യാസമയങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു പ്രത്യേക അനുഭൂതിയുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ഈ കുളത്തിൻ്റെ കരയിലും അവിടെയൊക്കെ പോയിരുന്ന് മീൻ പിടിക്കാറുണ്ടായിരുന്നു. ഒരു ചെറിയ കമ്പൊടിച്ചിട്ട് അതിനകത്ത് ചൂണ്ട വെള്ളിക്കകത്ത് ചൂണ്ടയും കെട്ടി അവിടെയും പോയി മാന്തി വരയെടുത്ത് ആ വരയിട്ട് നമ്മൾ മീൻ പിടിക്കാറുണ്ട്. അന്നൊക്കെ കുളത്തിൽ നിന്ന് കരട്ടിയും മുഷിയും ബ്രാലിയും അങ്ങനെയുള്ള മീനെയൊക്കെ നമ്മൾ കൊച്ചുനാളിൽ, അതായത് ചെറുപ്പകാലങ്ങളിൽ, ഒരു പത്ത് വയസ്സല്ല, ഒരു 15 അല്ലെങ്കിൽ ഒരു 16 വയസ്സ് പ്രായമുള്ള എല്ലാ ആൾക്കാരും മീൻ പിടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാഴ്ച ഞങ്ങൾ അവിടെ ഇന്ന് കണ്ടപ്പോൾ നമുക്ക് മീൻ പിടിക്കണമെന്ന് ഒരാഗ്രഹം ഉള്ളിൽ തോന്നി. പക്ഷേ നമ്മളവരടുത്ത് ചോദിച്ചില്ല, ഞങ്ങളൊന്ന് മീൻ പിടിച്ചോട്ടെ, ഈ ഏറിയുകൊണ്ട് ഇട്ടൊന്ന് എറിഞ്ഞ് മീൻ പിടിച്ചോട്ടെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചില്ല, കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളത്തേക്ക് കറി വെക്കാൻ അവർക്ക് മീൻ കിട്ടത്തില്ല. കാര്യം നമ്മൾ ചൂണ്ട ഇട്ട് കഴിഞ്ഞാൽ മീൻ പോയിട്ട് ഒരു വര പോലും കിട്ടത്തില്ല. കാരണം ഈ ഏറ് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിന് ഒരു ടെക്നിക്കുണ്ട്. നമ്മൾ സാധാ ചൂണ്ട കമ്പനകത്ത് ചൂണ്ടയിട്ട് പിടിക്കുന്ന പോലെ അല്ല ഇത്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഏറിയുകൊണ്ട് ഇട്ട് മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മീൻ പിടിക്കുന്നത് കണ്ടുകൊണ്ട് നിന്നുള്ള മീൻ പിടിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളിലെ ഒതുക്കി അവർ മീൻ പിടിക്കുന്നത് കണ്ടുകൊണ്ട് നിന്ന്.
കിട്ടിയില്ല. പക്ഷേ എങ്കിൽ തന്നെയും അവർ പിന്നോട്ട് മാറാതെ വീണ്ടും അവരെ മീൻപിടുത്തം തുടരുകയാണ്. അപ്പോൾ ഇത് കണ്ടു നിന്ന് ഞങ്ങൾക്ക് ഒരു നിരാശ തോന്നി, കാരണം ഇത്രയും നേരം നമ്മൾ കണ്ടു നിന്നിട്ടൊരു മീൻ പോലും കിട്ടിയില്ലല്ലോ. എന്തായാലും അത്ഭുതമെന്ന് പറയട്ടെ, അവരുടെ ചൂണ്ടയിലൊരു മീൻ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ മീനെ കിട്ടിയപ്പോഴത്തേക്ക് അവരുടെ മുഖത്തുണ്ടായ ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്തതാണ്. അവർക്കൊരു മീൻ കിട്ടിയപ്പോൾ അപ്പോൾ അതിലേറെ സന്തോഷം വരുന്നത് ഞങ്ങൾക്കും, കാരണം കണ്ടു നിന്ന് ഞങ്ങൾക്കും സത്യത്തിൽ ചെറിയൊരു ബോർ പോലായിരുന്നു ഇങ്ങനെ മീൻ കിട്ടാത്തപ്പോൾ. മീൻ കിട്ടിയപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി.